ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ചൂസ് വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാൻ പോകാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിന്നിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പം അതിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം മഴ പെയ്തിട്ടുള്ള കണ്ടോ മിറ്റവും കോലമൊക്കെയാണ്. അപ്പം ഇവിടെ നമ്മുടെ റാടപ്പൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ടൊന്നും അതെന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം നമ്മളിതാ ജിമ്മീൻ്റെ അടുത്ത് പോകുന്നു. ജിമ്മീൻ്റെ അടുത്ത് പോയിട്ട് അതിന് മനസ്സിലായി കയ്യിൽ എന്തോ ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ആൾക്ക് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ പൊക്കി പൊക്കി പിടിച്ച് അതിനിങ്ങനെ കളിപ്പിക്കുകയാണ്. ഞാൻ കയ്യിൽ ശരിക്കും ബിസ്ക്കറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണിക്കുമ്പോൾ പാവം അത് വിചാരിച്ചു അതിൻ്റെ അകത്ത് ബിസ്ക്കറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, പിടിച്ചിതാക്കുവാണ്. പിന്നെ ഞാൻ ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ഒരു കഷ്ണം ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ജിമ്മിച്ചൻ ആരാ മോനെന്നറിയാം. ജിമ്മിച്ചൻ കൈയൊക്കെ പിടിച്ച് വെച്ച് വലിച്ച് എൻ്റെ കയ്യിലുള്ള ബിസ്ക്കറ്റ് ഇങ്ങനെ